പ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ ഇക്കോണമി തകരുന്നു, നമ്മുടെ നികുതി വരുമാനം ഉണ്ടാകുന്നില്ല, അതിനെ മറികടക്കാൻ ലോകത്ത് ഇത്തരം ഘട്ടങ്ങൾ ഉണ്ടായപ്പോൾ എന്താ ചെയ്തത്? നമ്മൾ കെയ്നീഷ്യൻ തിയറിയെ കുറിച്ച് സംസാരിക്കും. 1930 ഗ്രേറ്റ് ഡിപ്രഷൻ മുതൽ നമ്മൾ ഇത്തരം ഘട്ടങ്ങളെ നേരിട്ടത്, ഇപ്പോഴും നേരിടുന്നത്, ലോകരാജ്യങ്ങൾ നേരിടുന്നത് ജോൺ ഗെയ്ൻസിനെ തന്നെയാണ് വെച്ചുകൊണ്ടാണ്, കെയ്നീഷ്യൻ തിയറിയാണ്. കാരണം നമ്മൾ മാർക്കറ്റിലേക്ക് പണം പമ്പ് ചെയ്ത് നമ്മൾ മാർക്കറ്റിനെ ഉത്തേജിപ്പിക്കണം. മാർക്കറ്റ് തകർന്നിരിക്കുന്നു, കച്ചവടങ്ങളില്ല, ജനജീവിതം അതാണ് സ്തംഭനാവസ്ഥയിലെന്ന് പറഞ്ഞത്. അത് പ്രതിപക്ഷ ഉപനേതാവ് പറഞ്ഞതിന് തെറ്റിദ്ധരിക്കണ്ട, അത് നിങ്ങളുണ്ടാക്കിയതാണെന്നൊന്നും അല്ല പറഞ്ഞതിന്റെ അർത്ഥം. യാഥാർത്ഥ്യമാണ്, നമ്മൾ നിയമസഭയിൽ സംസാരിക്കുമ്പോൾ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി നമുക്ക് സംസാരിക്കണ്ടേ. കടകൾ മുഴുവൻ അടച്ചു പൂട്ടിയിരിക്കുന്നു. എന്തിനാണ് കറൻസി എന്റെ കയ്യിൽ നിന്ന് നിങ്ങളുടെ കയ്യിലേക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് മൂന്നാമന്റെ കയ്യിലേക്കും കൈമാറ്റം ചെയ്യപ്പെടേണ്ട മാധ്യമമാണ് കറൻസി. അത് എവിടെയെങ്കിലും ഒരു സ്ഥലത്തിരുന്നാൽ അതിന് കടലാസിന്റെ വിലയേയുള്ളൂ. നമ്മുടെ മാർക്കറ്റിനെ നമുക്ക് സ്റ്റിമുലേറ്റ് ചെയ്യണ്ടേ, ഉത്തേജിപ്പിക്കണ്ടേ? ഞങ്ങൾ അതുകൊണ്ടാണ് നേരത്തെ ഒരു നിർദ്ദേശം കേന്ദ്രതലത്തിലും സംസ്ഥാനതലത്തിലും ചെയ്തത്, ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ വേണം, നേരിട്ട് ആളുകൾക്ക് പണം കൊടുക്കണം. കേരളത്തിലെ 60 ലക്ഷം കുടുംബങ്ങൾ ഈ ശമ്പളം മേടിക്കുന്ന സ്വകാര്യ മേഖലയിലും സർക്കാരിലും ശമ്പളം മേടിക്കുന്ന ആളുകൾ അല്ലാതെയുള്ള ഒരു വിഭാഗം ആളുകളെ സഹായിക്കാൻ വേണ്ടി ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ കൊടുക്കണം. കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം വേണം, സംസ്ഥാന ഗവൺമെന്റും കൊടുക്കണം. ഒരു 10,000 രൂപ ഒരു വീട്ടിലേക്ക് കൊടുത്താൽ നമ്മൾ ആലോചിക്കണം, ആ 10,000 രൂപ പാവപ്പെട്ട കുടുംബത്തിലേക്കാണ് എത്ര കുടുംബത്തിന് കൊടുക്കണം എന്ന് ഗവൺമെന്റാണ് ആലോചിക്കേണ്ടത്. പാവപ്പെട്ട ഒരു കുടുംബത്തിന് കൊടുത്താൽ അതിൽ 1 രൂപ ബാങ്കിലിടുമോ? അവരെന്താ ചെയ്യാൻ പോകുന്നത്? ആ 10,000 രൂപയും വിപണിയിൽ കൊണ്ടുവന്ന് ചെലവാക്കും. അപ്പൊ വിപണി സജീവമാകും. അപ്പോൾ ഒരു 10,000 കോടി രൂപ കൊടുത്താൽ അതിൽ ശരാശരി 15%, 1,500 കോടി ആദ്യത്തെ സർക്കുലേഷൻ തന്നെ ടാക്സായി സർക്കാരിലേക്ക് വരും. 10,000 കോടി കൊടുത്താൽ അതാണ് ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫറിനെ കുറിച്ച് ലോകത്തിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. മാർക്കറ്റിൽ പണം ഉണ്ടാകും, ആളുകളുടെ കയ്യിൽ പണം ഉണ്ടാകും, വിപണി സജീവമാകും, പണം കൈമാറ്റം ചെയ്യപ്പെടും. ആദ്യത്തെ റൗണ്ടിൽ 15% GST ആയി സർക്കാരിലേക്ക് വരും. 2-3 മാസം കഴിയുമ്പോൾ ഈ പണം വീണ്ടും മാർക്കറ്റിൽ 6-7 പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യും. ഓരോ റൊട്ടേഷനിലും ഓരോ റൗണ്ടിലും ഈ ശരാശരി 15% വെച്ച് സർക്കാരിലേക്ക് നികുതിയായി തിരിച്ചു വരും. അപ്പൊ പല ഗുണങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ആളുകളുടെ കയ്യിൽ പണം വരും, വിപണി സജീവമാകും, സർക്കാരിന്റെ വരുമാനം വർദ്ധിക്കും, പ്രൊഡക്ഷൻ എല്ലാ സ്ഥലത്തും ഉൽപാദനം വർദ്ധിക്കും, പല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കണ്ടേ? കേരള ഗവൺമെന്റ്, നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ അത്തരം പ്രപ്പോസലുകൾ വെക്കണ്ടേ? നമുക്ക് ഈ വിപണിയെ സജീവമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. നമ്മുടെ ഇന്നത്തെ പരിതാപകരമായ അവസ്ഥയിൽ നിന്നും നമ്മുടെ സാധാരണക്കാരെ, പാവങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി വേണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോവിഡ് മൂലം അനാഥമാക്കിയ കുടുംബങ്ങളെ സഹായിക്കണം. അത് ഏത് കാറ്റഗറിയാണെന്നൊക്കെ ഗവൺമെന്റിന്റെ ഡിസ്ക്രിപ്ഷനാണ്. ഞങ്ങൾ നിർദ്ദേശം വയ്ക്കുന്നത് ശരിയല്ല, ഗവൺമെന്റ് തീരുമാനിക്കട്ടെ.